സംസ്കാര ശുദ്ധിയുള്ള വിദ്യാഭ്യാസത്തിന്റെ ചവിട്ടുപടിയിൽ നിങ്ങൾക്കൊപ്പം ശ്രീ ഗോകുലം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ 56-ാമത് ചരമദിനം വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. പരിപാടി അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പുറന്തോടത്ത് സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. വി കെ പ്രേമൻ, നടക്കൽ വിശ്വൻ, വി ആർ ഉമേഷ്, കെ കെ എം ദാസ് എന്നിവർ സംസാരിച്ചു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും ത്യാഗോജ്ജ്വലമായ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യ രാജ്യത്തെ മഹാത്മാഗാന്ധിയോട് പങ്കെടുത്തിട്ടുള്ള ഏറ്റവും അനുഷ്യതരായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ചരമ വാർഷിക ദിനം 56-ാമത് വാർഷിക ദിനം ഇന്ന് ഇന്ത്യ രാജ്യത്ത് മുഴുവൻ ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കെ പി സി സി എല്ലാ ബ്ലോക്കുകളിലും മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഈ അനുസരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഭാരതം ഒന്നുമില്ലാത്ത ഭാരതമായിരുന്നു. ഒരു സ്കെൽട്ടൻ മാത്രമായ ഇന്ത്യ എല്ലാ വിഭവങ്ങളും കൂടുതൽ അവഹരിച്ചുകൊണ്ട് പോയപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഏറ്റവും ശക്തമായ പ്ലാനിങ്ങിലൂടെ ഒരു പ്ലാനിംഗ് ബോർഡ് ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ പഞ്ചവത്സര പദ്ധതിയിലൂടെ ഇന്ത്യ രാജ്യത്തിൻ്റെ വികസനം സംസ്കാരം രൂപപ്പെടുത്തിയ മഹാനായിരുന്നു. കാർഷിക രംഗത്തായിരുന്നു ഊന്നൽ കൊടുത്തിരുന്നത്. മക്രാനഗരങ്ങൾ പോലുള്ള പദ്ധതികളാണ് ഇവിടെ ആവശ്യം, ക്ഷേത്രങ്ങളെക്കാളും അനിവാര്യത ഇതാണ് എന്ന് യുക്തിവാദി കൂടിയായ പണ്ഡിറ്റ് ജവഹർലാൽ പറയുകയായിരുന്നു. ഹരിത വിപ്ലവത്തിലൂടെ കാർഷിക രംഗത്ത് വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ വ്യാവസായിക രംഗത്ത് ലോകത്തെ പല കമ്പനികളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള നവരത്ന കമ്പനികൾ അദ്ദേഹം പ്രധാനപ്പെട്ടുണ്ടായിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് ഐ ഐ ടികൾ ഒക്കെ സ്ഥാപിച്ചത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മാനേജ്മെൻറ്റിൻ്റെ കോളേജുകൾ. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്തും കാർഷിക രംഗത്തും വ്യാവസായിക രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും മൗലികങ്ങളായ ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹം സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ റെക്കാർഡ് കാരണം. അതുമാത്രം ഇന്ത്യക്ക് ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, അദ്ദേഹം ഇന്ത്യ രാജ്യത്തിന് പുറത്ത് അദ്ദേഹത്തിന് വലിയ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഈജിപ്ത് പ്രധാനമന്ത്രി നാസർ, അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി, ഇവർ അച്യുതണ്ടായിരുന്നു. ഈ അച്യുതണ്ട് ലോകത്ത് വിഷമിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ടായിരുന്നു. അന്ന് ദക്ഷിണാഫ്രിക്കയിലെ ബോത്തെ ഭരണകൂടം വർണ്ണവിവേചനം അവിടുത്തെ തടുത്തവർഗക്കാരോടുള്ള അനീതി നടപ്പിലാക്കിയപ്പോൾ അവർക്ക് സാമ്പത്തിക വിരോധം നടപ്പിലാക്കണം എന്ന് ആദ്യമായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രിയായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ. അത്രയും സ്നേഹത്തിൻ്റെ ഗുണനിലമായിരുന്നു അത്. എല്ലാ രംഗത്തും ആദർശ രാഷ്ട്രീയത്തിൻ്റെ ആമുഖമായി അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്.